Krishna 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 Hare Hare Ram Hare Hare Krishna Krishna Hare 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 Ram Hare Hare Krishna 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 Hare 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 Krishna ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രണാമ ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സുഖമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഓൺ ചെയ്യാത്തത് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ശ്രീമദ് ഭാഗവതം രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലെ 17ാമത്തെ ശ്ലോകം കുറച്ചെടുത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാനെ കുറിച്ച്, ആ പരമാത്മാവായിട്ട് ചതുർഭുജധാരിയായിട്ട് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കേണ്ടതിനെ കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതില് നമ്മള് പറഞ്ഞു ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം, ആ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ആ ഭഗവാനെ നമ്മൾ എങ്ങനെ ജനാർദ്ദനായിട്ടുള്ള ഭഗവാനെ എങ്ങനെ ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. പാദത്തിൽ നിന്നാണ് ധ്യാനം തുടങ്ങേണ്ടത് എന്ന് പറഞ്ഞു. പടിപടിയായിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി ഈ 16ാമത്തെ ശ്ലോകത്തിലും 17ാമത്തെ ശ്ലോകത്തിലൊക്കെ എന്താണ് പറഞ്ഞത്? ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയെ കുറിച്ചും ആത്മീയ ലോകത്തിന്റെ സവിശേഷതയെ കുറിച്ചൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അതില് 16ാമത്തെ ശ്ലോകത്തില് നമുക്ക് എന്താ പറഞ്ഞത്? മനസ്സിനെ പരമാത്മാവില് വിലയം പ്രാപിപ്പിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ യോഗി എന്ത് ചെയ്യണം? അതായത് യോഗം അനുഷ്ഠിക്കുന്ന വ്യക്തി, ആ യോഗി നിഷ്കളങ്കമായിട്ടുള്ള തന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ എന്ത് ചെയ്യണം? ജീവസത്തയിലേക്കും അതുപോലെ തന്നെ ജീവാത്മാവിനെ പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സാധിക്കും? പരമാത്മാവിൽ ഉറച്ചു നിൽക്കാനും ആ ജീവാത്മാവിനെ പരമാനന്ദം അനുഭവിക്കാനും സാധിക്കുന്നുള്ളതും പറഞ്ഞു. ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്? ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കും എന്ന് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യും? ഭൗതിക സംതൃപ്തിക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നമ്മൾ വിരമിക്കുകയും ചെയ്യും. നമ്മൾ അതിനോടുള്ള താല്പര്യം നമുക്ക് ഇല്ലാതാകും എന്നുള്ളതും നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ബുദ്ധി നമ്മുടെ ഭഗവാന്റെ സേവനത്തിനായിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? മനസ്സ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന്, അതായത് കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നെല്ലാം മുക്തമാക്കാനും ആത്മീയമായിട്ട് പുരോഗതി നേടാനും സാധിക്കും എന്നുള്ളതാണ് നമ്മൾ 16ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. 17ാമത്തെ ശ്ലോകത്തില് അതീന്ദ്രിയമായിട്ടുള്ള ലോകത്തിന്റെ അവസ്ഥയെ കുറിച്ചാണ് പറഞ്ഞത്. അത് നമ്മൾ മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ കാലത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മളവിടെ അതായത് ഭൗതികമായ ലോകത്തെയും ദേവന്മാരെയും നിയന്ത്രിക്കുന്ന ആ സർവസംഹാരിയായിട്ടുള്ള കാലം ആത്മീയമായിട്ടുള്ള പദവിയില് നിഷ്ക്രിയമായിട്ടുള്ളതാണ്. അവിടെ എന്തില്ല?
ജന്മമൃത്യു ജരാവ്യാധികളൊന്നും എവിടെ ഇല്ല? അതീന്ദ്രിയ ലോകത്തില്ല. ഇതെല്ലാം എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളായിട്ടുള്ള സത്വ രജോ തമോ ഗുണങ്ങൾക്ക് എവിടെ സ്വാധീനം ഇല്ല? ആത്മീയമായ ലോകത്തില് സ്വാധീനം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. അത്രേ നമ്മൾ എത്തിയിട്ടുള്ളൂ. 17ാമത്തെ മുഴുവനാക്കിയിട്ടില്ല നമ്മള്. പിന്നെ അവിടെ മിഥ്യാഹംബോധം ഇല്ല എന്നുള്ളതും കൂടി നമ്മൾ കണ്ടു അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 17. നായത്ര കാലോ നിമിഷാംബരാം പ്രഭു കുതോനു ദേവാ ജഗതാം യ ഈശിരേ നായത്ര സത്വം നാരജസ്തമശ്ച നാ വൈ വികാരോ നാ മഹാൻ പ്രധാനം. ചൊല്ലാം. ഭഗവതേ വാസുദേവായ. കാലോ നിമിഷാംബരദേവാ ഭഗജഗത വികാരോ ന മഹാൻ പ്രധാനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമ്മള് 17ാമത്തെ കംപ്ലീറ്റ് ചെയ്യാദ്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? അഗ്നിയുടെ പ്രദീപ്തമായ സൗന്ദര്യമായി മയങ്ങുന്ന ഈയാമ്പാറ്റകൾ അഗ്നിയിൽ മയങ്ങുന്ന പോലെ അഗ്നിയെ സമീപിക്കുമ്പോ അഗ്നി അതിനെ വിഴുങ്ങുന്നത് പോലെയാണ് എന്ത്? നമ്മുടെ മിഥ്യമായിട്ടുള്ള അഹംബോധത്തെ കുറിച്ച് പറഞ്ഞു. നമ്മൾ അതും കൂടി പറഞ്ഞു അല്ലെ. ഞാൻ ദർശിക്കുന്ന സകലതിന്റെയും അധിപൻ ഞാനാകുന്നു എന്ന മിഥ്യാഹംബോധം ഉണ്ടാകുന്നില്ല. എന്താകുമ്പോ? ആ ഗുണാതീതനാകുമ്പോ, അതായത് എല്ലാ ഗുണങ്ങൾക്കും അതീതനാകുന്ന അവസ്ഥയിലെത്തുമ്പോ. അതീന്ദ്രിയാവസ്ഥയിലുള്ള ജീവസത്തയുടെ അവബോധം പരിശുദ്ധമായിരിക്കും. എപ്പോഴും എങ്ങനെയാണ്? അതീന്ദ്രിയാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ആ ജീവാത്മാവിന്റെ അവബോധം എപ്പോഴെങ്ങനെയായിരിക്കും? പരിശുദ്ധമായത് ആയിരിക്കും. അപ്പൊ ആ നിലയ്ക്ക് ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള മിഥ്യാഹംബോധം അവനില്ല. അപ്പോ ഭൗതിക ലോകത്തിലാണ് നമുക്ക് എന്തുള്ളത്? ഈ മിഥ്യയായിട്ടുള്ള അഹംബോധം ഉള്ളത്. പക്ഷെ ആത്മീയമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തില്ല? മിഥ്യയായിട്ടുള്ള അഹംബോധം നമുക്കില്ല. കാരണം യഥാർത്ഥ ജ്ഞാനം നമുക്ക് നേടിയവരാണ് എവിടേക്ക് എത്തുന്നത്? അതീന്ദ്രിയമാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ആ മിഥ്യാഹംബോധം അവനില്ല. അതിലുപരി അവന്റെ ശുദ്ധ അവബോധം പരമപുരുഷനെ അഭയം പ്രാപിക്കാൻ അഥവാ പരമപുരുഷനെ സമർപ്പണം ചെയ്യാൻ അവനെ മാർഗനിർദ്ദേശം ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീത 7:19 പറഞ്ഞിരിക്കുന്നു. വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അതീന്ദ്രിയ അവസ്ഥയിൽ ഭൗതിക സൃഷ്ടിയോ ഭൗതിക പ്രകൃതിക്ക് ഹേതുവായ കാരണസാഗരമോ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, ശുദ്ധ അവബോധമുള്ള ഒരു ഭക്തന്, അതായത് ഒരു പരമപുരുഷനെ പ്രാപിക്കാനായിട്ടും പരമപുരുഷന് സമർപ്പണം ചെയ്യാനും അവനെ മാർഗനിർദ്ദേശം ചെയ്യുന്നുവെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു ശുദ്ധ ഭക്തനാണെങ്കിൽ ആ ശുദ്ധ ഭക്തന് എന്ത് സാധിക്കും? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ അഭയം പ്രാപിക്കാനും ഭഗവാന് സമർപ്പണം ചെയ്യാനും, അത് മാത്രമല്ല അവനെ മാർഗനിർദ്ദേശം ചെയ്യുന്നുവെന്നും എന്തിൽ ഭഗവാൻ പറയുന്നു? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പൊ ഭക്തന്മാരെ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്തന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം ആർക്ക് തരുന്നു? ഭഗവാൻ തരുന്നു. നമ്മളെ ഉള്ളിൽ ആരുണ്ട്? ഉപദേഷ്ടാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അതീന്ദ്രിയ അവസ്ഥയിൽ ഭൗതിക സൃഷ്ടിയോ ഭൗതിക പ്രകൃതിക്ക് ഹേതുവായ കാരണസാഗരമോ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഇതെല്ലാം സൂചിപ്പിക്കുന്നു. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിൽ എന്തില്ല? ഭൗതിക സൃഷ്ടിയില്ല. ഭൗതിക സൃഷ്ടിക്ക് ഹേതുവായിട്ടുള്ള കാരണസാഗരം ഒന്നും നമുക്ക് എവിടെ ഇല്ല? ഈ അതീന്ദ്രിയ അവസ്ഥയില് നമുക്കൊന്നുമില്ല. മുകളിൽ പ്രസ്താവിച്ച കാര്യങ്ങളെ സംബന്ധിക്കുന്ന സ്ഥിതിഗതികൾ അതീന്ദ്രിയ അവസ്ഥയിൽ വാസ്തവികവും
എന്നാൽ ശുദ്ധ അവബോധത്തിന്റെ ഉത്കൃഷ്ട ഭാവത്തിലുള്ള അതീന്ദ്രിയവാദിയുടെ ജ്ഞാനത്തിൽ സത്യമായി വെളിപ്പെടുകയും ചെയ്യുന്നു. അത്തരം അതീന്ദ്രിയവാദികൾ രണ്ട് വിധത്തിലുണ്ട്: വ്യക്തിശൂന്യവാദികളും വ്യക്തിഗതവാദികളും. അതായത് ഭക്തന്മാരും അഭക്തന്മാരും. അവ്യക്തിഗതവാദിയെ സംബന്ധിച്ചിടത്തോളം പരമലക്ഷ്യം അഥവാ പരമപ്രാപ്യസ്ഥാനം ആത്മീയ ആകാശത്തിലെ ബ്രഹ്മജ്യോതിയാകുന്നു. എന്നാൽ ഭക്തന്റെ ആത്യന്തികമായ ലക്ഷ്യം വൈകുണ്ഠ ലോകമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിനായുള്ള ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നു. എന്നാൽ ഭഗവത് സംസർഗത്തെ തിരസ്കരിക്കിയാൽ അവ്യക്തിഗതവാദി ആധ്യാത്മിക പ്രവർത്തനത്തിനായുള്ള ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. എന്നാലും ആത്മീയ സ്ഫുലിംഗമായി മാത്രം സ്ഥിതി ചെയ്യുകയും പരമദിവ്യാത്മ പുരുഷന്റെ ദീപ്തിമത്തായ ആധ്യാത്മിക കിരണങ്ങളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നു, മുകളിൽ പ്രസ്താവിച്ച കാര്യങ്ങളെ സംബന്ധിക്കുന്ന സ്ഥിതിഗതികൾ അതീന്ദ്രിയാവസ്ഥയില് വാസ്തവികവും എന്നാൽ ശുദ്ധ അവബോധത്തിന്റെ ഉത്കൃഷ്ട ഭാവത്തിലുള്ള അതീന്ദ്രിയവാദിയുടെ ജ്ഞാനത്തിൽ സത്യമായും വെളിപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാരണം എന്താണ് പറഞ്ഞത്? നമ്മൾ അതീന്ദ്രിയമായ ഭാവത്തിൽ എത്തുമ്പോൾ അവിടെ ഭൗതിക സൃഷ്ടിയോ പിന്നെ അതുപോലെ തന്നെ ഭൗതിക സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള കാരണസാഗരമോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥിതിഗതികള് അതീന്ദ്രിയ അവസ്ഥയിൽ വാസ്തവികമാണ്. മാത്രമല്ല ശുദ്ധ അവബോധത്തിന്റെ ഉത്കൃഷ്ട ഭാവത്തിലുള്ള അതീന്ദ്രിയവാദിയുടെ ജ്ഞാനത്തില് അത് സത്യമായിട്ട് വെളിപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള അതീന്ദ്രിയവാദികൾ രണ്ട് തരത്തിലാണ് അതീന്ദ്രിയവാദികൾ ഉള്ളത്. ആരൊക്കെയാണ്? ഒന്ന് വ്യക്തിശൂന്യവാദികൾ, അതായത് ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ ബ്രഹ്മം പരമാത്മ ഭഗവാനില് ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ഒന്നാമത്തെ കൂട്ടര് വ്യക്തിശൂന്യവാദികള്. രണ്ടാമത്തെ കൂട്ടരാണ് ആര്? വ്യക്തിഗതവാദികള്. ഭഗവാന്റെ ആ രൂപത്തെ ഭക്തന്മാര്, അതായത് ഭഗവാൻ ഒരു രൂപമുണ്ടെന്നുള്ള ഇതില് ഭഗവാനെ ആരാധിക്കുന്നവര്. അവ്യക്തിഗത വാദിയെ സംബന്ധിച്ചിടത്തോളം പരമലക്ഷ്യം എപ്പോഴും എന്താണ്? പ്രാപ്യസ്ഥാനം അല്ലെങ്കിൽ ആത്മീയ ആകാശത്തിലെ ബ്രഹ്മജ്യോതിയിലാണ്. അതായത് ഭഗവാനിൽ ആ പ്രകാശത്തിൽ ലയിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? അവ്യക്തിഗതവാദി ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് എന്തേ അറിയുള്ളൂ? ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശം മാത്രമാണ് അവരെ സംബന്ധിച്ച്. അവർ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് അവര് ആഗ്രഹിക്കുന്നത്. അവരുടെ പരമലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ആത്മീയ ആകാശത്തിൽ ആ ബ്രഹ്മജ്യോതി വരെ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയ ലക്ഷ്യം വൈകുണ്ഠ ലോകമാണ്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്താണ് ഭക്തന്റെ ലക്ഷ്യം? വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നുകിൽ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്താം, അതല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ ഗോലോക വൃന്ദാവനത്തിലെത്താം എന്നാണ് ആരുടെ ലക്ഷ്യം? ഒരു ഭക്തന്റെ ലക്ഷ്യം. പക്ഷെ അതീന്ദ്രിയവാദിയായിട്ടുള്ള നിരാകാര ബ്രഹ്മത്തെ അല്ലെങ്കിൽ അവ്യക്തിഗതവാദിയെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ബ്രഹ്മജ്യോതി, ബ്രഹ്മത്തിൽ ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുഗ സേവനത്തിനായുള്ള ആത്മീയ രൂപപ്രാപ്തിയുള്ള ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നു. അപ്പൊ ഇതൊക്കെ ആർക്കാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുഗ സേവനത്തിനായുള്ള ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക്, അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള പ്രേമയുഗ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഈ പറഞ്ഞ അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നത്. എന്നാൽ ഭഗവത് സംസർഗത്തെ തിരസ്കരിക്കിയാൽ അവ്യക്തിഗതവാദി ആധ്യാത്മിക പ്രവർത്തനത്തിനായുള്ള ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു, അതീന്ദ്രിയ പ്രേമയുഗ സേവനം, അതീന്ദ്രിയമായ പ്രേമയുഗ സേവനം ചെയ്യാൻ സാധിക്കുന്നത് ആർക്ക് മാത്രമാണ്? രൂപമുള്ളത്, അതായത് ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കുന്നവർക്ക്. ഒന്നുകിൽ പരമാത്മാവിനെ ആരാധിക്കുന്നവര് അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് എന്ത്? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ചിന്തിക്കുന്നവർ. ഇപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ സംബന്ധിച്ച് ഭഗവാൻ എന്തില്ല? ഒരു രൂപമില്ല. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? അതീന്ദ്രിയമായ പ്രേമയുഗ സേവനം ചെയ്യാനായിട്ട് അവർക്കൊന്നില്ല. അതിനൊരു ആത്മീയ രൂപത്തിന്റെ ആവശ്യം ആർക്കില്ല? ആർക്കാണ്? നമ്മളെ അവ്യക്തിഗതവാദിക്കില്ല. പക്ഷെ ആ ആത്മീയ രൂപം പ്രാപ്തമാക്കുന്നവര്, കാരണം ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ആ രൂപം ആഗ്രഹിക്കുന്നവര് ആത്മീയ രൂപപ്രാപ്തിയിലൂടെ ഭക്തർക്ക് മുകളിൽ സൂചിപ്പിച്ച അവസ്ഥാഭാവങ്ങൾ അനുഭവവേദ്യമാകുന്നു. അപ്പൊ ആത്മീയ രൂപം കിട്ടുന്നവർക്ക് എന്ത് സാധിക്കും? ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന അവസ്ഥാഭാവങ്ങള് അനുഭവവേദ്യമാകും. എന്നാൽ ഭഗവത് സംസർഗത്തെ തിരസ്കരിക്കിയാൽ അവ്യക്തിഗതവാദി ആധ്യാത്മിക പ്രവർത്തനത്തിനായുള്ള
ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ സംസർഗത്തെ തിരസ്കരിക്കുകയാണ് ഇവിടെ ആര്? അവ്യക്തിഗതവാദി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ജ്യോതിയാണ്, ബ്രഹ്മജ്യോതിയാണ്. അപ്പോ അവരെന്ത് ചെയ്യുന്നത്? ആധ്യാത്മിക പ്രവർത്തനത്തിനായിട്ടുള്ള ഒരു ആത്മീയ ശരീരം അവർ വളർത്തിയെടുക്കുന്നില്ല. കാരണം നമുക്ക് ഈ ഭൗതിക ലോകത്തിലാണ് എന്ത്, ഈ ഭൗതിക പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു ശരീരം നമ്മൾ സ്വീകരിക്കുന്നത്. ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്താണ്? ഈ ശരീരമല്ല, നമുക്ക് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില്, ഭൗതിക ലോകത്തില് ഭൗതിക പ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ശരീരം നമുക്ക് കിട്ടുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആത്മീയ ലോകത്തിലേക്ക് എന്ത് വേണം? ആത്മീയ ശരീരം വളർത്തിയെടുക്കണം. പക്ഷെ അവ്യക്തിഗതവാദികൾ എന്ത് ചെയ്യുന്നില്ല? അത്തരത്തിലുള്ള ഒരു ആത്മീയ ശരീരം വളർത്തിയെടുക്കുന്നില്ല. എന്നാലും ആത്മീയ സ്ഫുലിംഗമായി മാത്രം സ്ഥിതി ചെയ്യുകയും പരമദിവ്യോത്തമ പുരുഷന്റെ ദീപ്തിമത്തായ ആധ്യാത്മിക കിരണങ്ങളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. പക്ഷെ എന്നിരുന്നാലും അവർക്ക് എന്ത് സാധിക്കുന്നു? ആത്മീയമായ സ്ഫുലിംഗമായിട്ട്, ആത്മീയമായിട്ടുള്ളൊരു സ്ഫുലിംഗമായിട്ട് മാത്രം സ്ഥിതി ചെയ്തുകൊണ്ട് ആ പരമപുരുഷന്റെ, ഭഗവാന്റെ ദീപ്തിമത്തായ ആധ്യാത്മിക കിരണങ്ങളില്, കാരണം നമ്മൾ പറഞ്ഞു ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രകാശമാണ്, ശരീരത്തിലെ ആ പ്രകാശം ബ്രഹ്മജ്യോതിയാണ്, പ്രകാശമാണെന്ന് പറഞ്ഞു. ആ ദീപ്തിമത്തായ ആധ്യാത്മികമായ കിരണങ്ങളില് വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. സനാതനത്വം, അതായത് സനാതനത്വം, അതായത് നിത്യത, ഉപലംബം, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയുടെ പരിപൂർണ രൂപമാണ് ഭഗവാൻ. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സത്ത് ചിത്ത് ആനന്ദനാണ് ഭഗവാൻ. സത്ത് എന്ന് വെച്ചാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ചാല് അറിവ്, ആനന്ദം, പരമാനന്ദം. അപ്പൊ അതാണ് സത്യചിത്താനന്ദം എന്നാണ് പറഞ്ഞത്. സനാതനത്വം, ഉപലബ്ധം, പരമാനന്ദം എന്ന് പറഞ്ഞു. അപ്പൊ സച്ചിത്താനന്ദനാണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദൻ. സത്ത് ചിത്ത് ആനന്ദൻ. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്, ചിത്ത് എന്ന് വെച്ചാല് അറിവ്, പിന്നെ ആനന്ദം, സത്യചിത്ത് ആനന്ദം എന്ന് വെച്ചാല് പരമാനന്ദം. അപ്പൊ ഇത് മൂന്നും നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. സച്ചിദാനന്ദനാണ് ആര്? ഭഗവാൻ. സച്ചിദാനന്ദന്റെ പരിപൂർണ രൂപമാണ്. അതെന്ന് പറയുന്നത് സത്ത് ചിത്ത് ആനന്ദം. സത്ത് എന്ന് വെച്ചാൽ സനാതനമായിട്ടുള്ളത്, നിത്യത, ഉപലംബം, അഭിജ്ഞാനം, പിന്നെ പരമാനന്ദം. ഇതിന്റെ പരിപൂർണ രൂപമാണ് ഭഗവാൻ. അതായത് സച്ചിദാനന്ദനാണ് ഭഗവാൻ. എന്നാൽ നിരാകാരമായ ബ്രഹ്മജ്യോതി നിത്യതയും അഭിജ്ഞാനവും മാത്രമാകുന്നു. പക്ഷെ ബ്രഹ്മജ്യോതി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്ത് മാത്രമുള്ളൂ? സത്ത്, പിന്നെ ചിത്ത്. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്, ചിത്ത് എന്ന് പറഞ്ഞാല് അറിവ്. ഇത് രണ്ടും മാത്രമേ നമുക്ക് ഇതിലൂടെ കിട്ടുന്നുള്ളൂ? ബ്രഹ്മജ്യോതിയിൽ കിട്ടുന്നുള്ളൂ. ബ്രഹ്മജ്യോതി എന്നത് നിത്യതയും ഉണ്ട്, അഭിജ്ഞാനവും ജ്ഞാനവും കിട്ടുന്നുണ്ട്. ഇത് രണ്ടും മാത്രമേ ആ നിരാകാരമായ ബ്രഹ്മത്തിൽ നമുക്ക് കിട്ടുന്നുള്ളൂ. വൈകുണ്ഠ ലോകവും നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയുടെ രൂപങ്ങളാകുന്നു. അപ്പൊ വൈകുണ്ഠ ലോകം എന്ന് പറഞ്ഞത് നിത്യതയുടെയും, അത് സത്തിന്റെയും ചിത്തിന്റെയും പരമാനന്ദത്തിന്റെയും മൂന്നിന്റെയും രൂപങ്ങളാണ് എന്ത്? വൈകുണ്ഠ ലോകം. ആകയാൽ ഭഗവത് ധാമത്തിൽ ആഭ്യന്തരീകരിക്കുന്ന ഭഗവത് ഭക്തന്മാർക്കും നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ രൂപങ്ങൾ പ്രാപ്തമാകുന്നു. അപ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ ധാമത്തില്, ഭഗവത് ധാമത്തിൽ ആഭ്യന്തരീകരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്ത് ലഭിക്കും? ഈ സത്ത് ചിത്താനന്ദം, സത്ത്, നിത്യത, അഭിജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ രൂപങ്ങൾ പ്രാപ്തമാക്കാൻ സാധിക്കും. പക്ഷെ ബ്രഹ്മത്തിനെ ആരാധിക്കുന്നവർക്ക് എന്ത് മാത്രമേ കിട്ടുന്നുള്ളൂ? സത്തും ചിത്തും മാത്രമേ കിട്ടുന്നുള്ളൂ. നിത്യമായത് ഭഗവാന്റെ തന്നെ ഒരു ഭാവമാണ്, ആദ്യത്തെ ഭാവമാണ്. പരമസത്യത്തിന്റെ ആദ്യത്തെ ഭാവമാണ് ബ്രഹ്മം, പരമാത്മാ ഭഗവാൻ. അതില് ആ ബ്രഹ്മത്തില് എന്ത് മാത്രമേ ഉള്ളൂ? സത്തും ചിത്തും. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളതാണ്, അതുപോലെ തന്നെ ചിത്ത്, അറിവും കിട്ടുന്നുള്ളൂ. പക്ഷെ ആനന്ദം കൂടി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ രൂപത്തിലുള്ള ഭഗവാനെ ആരാധിക്കുക തന്നെ വേണം. സമ്പൂർണമായ രൂപങ്ങൾ പ്രാപ്തമാകുന്നു. ആ നിലയ്ക്ക് അവയ്ക്ക് അന്യോന്യം യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കുകയില്ല. ഭഗവത് ധാമം, നാമം, കീർത്തി, സംഘാംഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഒരേ അതീന്ദ്രിയ ഗുണങ്ങളാണ്. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ എങ്ങനെയാണ്? അതീന്ദ്രിയ ഗുണങ്ങൾ ഉള്ളതാണ്. ഭൗതിക ലോകത്തിൽ ഈ അതീന്ദ്രിയ ഗുണം എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതും എങ്ങനെയാണ്? അതീന്ദ്രിയ ഗുണങ്ങൾ ഉള്ളതാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ നിന്നും ഈ അതീന്ദ്രിയ ഗുണം എപ്രകാരമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? കാരണം ഭൗതിക ലോകത്തില് എന്തില്ല? അതീന്ദ്രിയ ഗുണങ്ങളില്ല, എല്ലാം ഭൗതികമായിട്ടുള്ളതാണ്. പക്ഷെ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ അത് എന്തായിട്ട് മാറും? എല്ലാം അതീന്ദ്രിയമായിട്ട് മാറും. അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ ഒക്കെ എന്തായി? അതീന്ദ്രിയമായി. അത് എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തില്
നമുക്ക് പറഞ്ഞു തരുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നീ പരമമായ മൂന്ന് വിഷയങ്ങളെ ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ വിശദമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഭക്തിയോഗം നമുക്കറിയാലോ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഈ മൂന്ന് വിഷയങ്ങളാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശദമാക്കിയിട്ടുള്ളത്. ഭക്തിയോഗ പരിശീലനത്തിലൂടെ മാത്രം ഒരുവന് വൈകുണ്ഠ ലോകം പ്രാപ്തമാക്കാൻ കഴിയും. അതില് ഏറ്റവും ശ്രേഷ്ഠമായത് നമുക്കറിയാം കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും. അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും വേഗം ഭഗവത് പ്രാപ്തി നമുക്ക് സാധിക്കുന്നതുമാണ് എന്ത്? ഭക്തിയോഗത്തിലൂടെ. ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നത് അത് തന്നെയാണ് അല്ലെ. ഭക്തിയിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ അറിയാനായിട്ടും ഭഗവാനെ പ്രാപിക്കാനും ഭഗവാന്റെ നിഗൂഢതകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തിയോഗത്തിലൂടെ മാത്രം എന്ത് സാധിക്കും? ഒരു വ്യക്തിക്ക് വൈകുണ്ഠ ലോകം പ്രാപ്തമാക്കാനായിട്ട് കഴിയും. വൈകുണ്ഠ ലോകത്ത് എത്തിച്ചേരുന്നതിന് ഒരുവനെ സഹായിക്കാൻ കർമ്മയോഗവും ജ്ഞാനയോഗവും അസമർത്ഥമെങ്കിലും മുകളിൽ സൂചിപ്പിച്ച പോലെ ഒരുവനെ പ്രദീപ്തമായ ബ്രഹ്മജ്യോതിയിൽ വിലയിപ്പിക്കാൻ അവയ്ക്ക് കഴിയും. അപ്പോ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരുവനെ സഹായിക്കാനായിട്ട് കർമ്മയോഗവും ജ്ഞാനയോഗവും അസമർത്ഥമാണ് എങ്കിൽ തന്നെയും മുകളിൽ സൂചിപ്പിച്ച പോലെ ഒരുവന് പ്രദീപ്തമായ ബ്രഹ്മജ്യോതിയിലെ വിലയം പ്രാപിക്കാൻ എന്തിനു സാധിക്കും? അവയ്ക്ക് കഴിയും. അപ്പൊ കർമ്മയോഗം കൊണ്ടും, കാരണം കർമ്മയോഗം കൊണ്ടും ജ്ഞാനയോഗം കൊണ്ടും ഇപ്പൊ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ എന്തിലേക്ക് പോകാൻ സാധിക്കും? ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കാനായിട്ട്, വിലയം പ്രാപിക്കാനായിട്ട് ഒരു യോഗിക്ക് കഴിയും. എന്തില്? കർമ്മയോഗത്തിലൂടെ ജ്ഞാനയോഗത്തിലൂടെ സാധിക്കും. പിന്നീട് എന്ത് സാധിക്കും? പിന്നീട് എന്ത് ചെയ്യാൻ സാധിക്കും? പിന്നെയും കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭക്തിയോഗത്തിലേക്ക് കടക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ ശരിക്കും നമുക്ക് എന്താ വേണ്ടത്? വൈകുണ്ഠ ലോകം പ്രാപ്തമാക്കാനായിട്ട് നമുക്ക് ഭക്തിയോഗ പരിശീലനത്തിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ കർമ്മയോഗത്തിലൂടെ ജ്ഞാനയോഗത്തിലൂടെ ബ്രഹ്മജ്യോതിയിലെ വിലയം പ്രാപിക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 18. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം പദം വൈഷ്ണവമാമനന്തി തദ് യന്നേതി നേതീത്യ തദ് ഉൽസീസ സൃക്ഷവ വിസൃജ്യ ദൗരാത്മ്യ അനന്യ സൗഹൃദ ഹൃദോ ബഗുഹ്യാർഹ പദം പദേ പദേ. പരം പദം വൈഷ്ണവമാമനന്തി തദ് യന്നേതി നേതൃത്യ തദുൽസി സൃഷ്ടവ വിസൃജ്യ ദൗരാത്മ്യ അനന്യ സൗഹൃദ ഹൃദോപഗുഹ്യാർഹ പദം പദേ പദേ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. പരമമായ പദം അവസാനം, വൈഷ്ണവം പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ട്, ആമനന്തി അവർക്കറിയുമോ, തത് അത്, യത് ഏത്, ന ഇതി ഇതല്ല, ന ഇതി ഇതല്ല, ഇതി ഇപ്രകാരം, അതത് നിരീശ്വരനായ, ഉൽസി സൃഷ്ടവ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർ, വിസൃജ്യ പൂർണ്ണമായും അതിനെ ഉപേക്ഷിക്കുന്നു, ദൗരാത്മ്യം ചിത്ത വൈക്ലവ്യങ്ങൾ അതായത് പരിഭ്രമങ്ങൾ, അനന്യ പൂർണ്ണമായും, സൗഹൃദം ഹൃദ ഉപഗുഹ്യ അവന്റെ ഹൃദയത്തിനുള്ളിൽ സ്വീകരിച്ചുകൊണ്ട്, അർഹ ഏക ആരാധ്യ വിഷയകമായ, പദം പാദാംബുജങ്ങൾ, പദേ പദേ ഓരോ നിമിഷത്തിലും. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാ പരമപുരുഷനായ പരമോന്നത ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ആ പരമ അവസ്ഥയെക്കുറിച്ച് ശരിക്കും അറിയാവുന്നവനാകയാൽ നിരീശ്വരമായ സർവ്വതിനെയും ഒഴിവാക്കാൻ അതീന്ദ്രിയവാദി ആഗ്രഹിക്കുന്നു. ആകയാൽ ഭഗവാനുമായി പരിപൂർണ സ്വരൈക്യത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തൻ ചിന്താക്കുഴപ്പങ്ങൾക്ക് ഹേതുവായിരിക്കുകയില്ല. ഭഗവത് പാദപത്മങ്ങളെ സ്വഹൃദയത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവത് ഭക്തൻ ഭഗവത് പാദാംബുജങ്ങളെ ആരാധിക്കുന്നു. അപ്പോ എല്ലാ പരമപുരുഷനായിട്ടുള്ള ആ പരമോന്നത ഭഗവാൻ വിഷ്ണുവായി ബന്ധപ്പെട്ട ആ പരമ അവസ്ഥയെ കുറിച്ച് ശരിക്കും അറിയാവുന്നവനായതുകൊണ്ട് തന്നെ അപ്പൊ ഒരു ഭക്തന് എന്തറിയാൻ സാധിക്കും?
എല്ലാതും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും പരമപുരുഷനായ പരമോന്നതനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ പരമ അവസ്ഥയെ കുറിച്ച് ശരിക്കും അറിയാവുന്നവനായതുകൊണ്ട് തന്നെ നിരീശ്വരമായിട്ടുള്ള സർവ്വതിനെയും ഒഴിവാക്കാൻ അതീന്ദ്രിയവാദി ആഗ്രഹിക്കും. അപ്പൊ ഒരു അതീന്ദ്രിയവാദി അല്ലെങ്കിൽ എന്താണ് ശരിയായ ജ്ഞാനം നേടിയ വ്യക്തി എന്താഗ്രഹിക്കും? എല്ലാതും അറിയാം, ഭഗവാനുമായി ബന്ധപ്പെട്ടതാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നിരീശ്വരമായിട്ടുള്ള ഭഗവാനുമായി ബന്ധപ്പെടാത്ത എല്ലാത്തിനെയും ഒഴിവാക്കാൻ ആരാഗ്രഹിക്കും? ഒരു അതീന്ദ്രിയവാദി ആഗ്രഹിക്കും. ആകയാൽ ഭഗവാനുമായി പരിപൂർണ സ്വരൈക്യത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തൻ ചിന്താക്കുഴപ്പങ്ങൾക്ക് ഹേതുവായിരിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ട് പരിപൂർണമായിട്ട് സ്വരൈക്യത്തിലുള്ള ഭഗവാനുമായിട്ട് ഐക്യത്തിലുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് എന്തുണ്ടാവുന്നില്ല? ചിന്താക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്നില്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളത് ആത്മീയ പ്രപഞ്ചത്തിൽ എവിടെ ആയാലും ഈ ഉള്ളതെല്ലാം ആരുടെയാണ്? ഭഗവാന്റെയാണ്, ഭഗവാന്റെ ഉടമസ്ഥത്തിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവില്ല? ഒരിക്കലും മിഥ്യാഹംബോധം ഉണ്ടാവില്ല ആ വ്യക്തിക്ക്. കാരണം എല്ലാതും ഭഗവാന്റെയാണെന്നുള്ളത് ആർക്കറിയാം? അത്തരത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും, അതീന്ദ്രിയവാദിക്ക് അറിയാനായിട്ട് സാധിക്കും. ഭഗവത് പാദപത്മങ്ങളെ സ്വഹൃദയത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവത് ഭക്തർ ഭഗവത് പാദാംബുജങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു അവർ? ഭഗവാന്റെ ഭക്തന്മാര് സ്വന്തം ഹൃദയത്തിനുള്ളിൽ ഭഗവാന്റെ പാദപത്മങ്ങളെ, ഭഗവാന്റെ പാദം സ്വന്തം ഹൃദയത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവത് ഭക്തന്മാര് ആ പാദാംബുജങ്ങളെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്, ശരണാഗതി പ്രാപിക്കുകയാണ് ഭഗവാന്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയിൽ മത് ധാമ, എന്റെ ധാമം എന്ന് നിരവധി തവണ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീതയിൽ പല സ്ഥലത്തും ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, മത് ധാമ, എന്റെ ധാമം എന്ന് നിരവധി തവണ പറയുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീക്ഷണത്തിൽ അനന്തമായ ആത്മീയാകാശം സ്ഥിതി ചെയ്യുന്ന അവിടത്തെ ലോകങ്ങളെ വൈകുണ്ഠ ലോകങ്ങൾ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ ധാമം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക ആകാശത്തിനും അതിന്റെ 7 വിധ ആവരണങ്ങൾക്കും വളരെയധികം ദൂരെയുള്ള ആകാശത്ത് പ്രകാശത്തിന് സൂര്യന്റെയോ ചന്ദ്രന്റെയോ വൈദ്യുതിയുടെയോ ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിതവും ഭൗതിക സൂര്യന്മാരെക്കാൾ അത്യന്തം തേജസ്സുള്ളവയുമാകുന്നു. അപ്പൊ നമുക്കറിയാവുന്നതാണ്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് എന്റെ ധാമം, ഭഗവാന്റെ ധാമത്തെ കുറിച്ച്, ചിന്താമണി ധാമം എന്നാണ് അതിനെ കുറിച്ച് പറയുന്നതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ പരമദിവ്യോത്തമ പുരുഷന്റെ ആ ധാമത്തില് എന്താണ്? ആ ധാമത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീക്ഷണത്തില് അനന്തമായ ആത്മീയാകാശം സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ലോകങ്ങള്, അതായത് വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ധാമം എന്ന് വിശേഷിക്കും. അപ്പൊ വൈകുണ്ഠ ആത്മീയ ലോകങ്ങളെല്ലാം ഈ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തുള്ള ആത്മീയ ലോകങ്ങൾ, വൈകുണ്ഠ ലോകങ്ങളും അതുപോലെ തന്നെ ഗോലോക വൃന്ദാവനം എല്ലാം എന്താണ്? ഭഗവാന്റെ ധാമമാണ്, ഭഗവാന്റെയാണ്. അപ്പൊ ഈ ഭൗതിക ആകാശത്തിനും അതിന്റെ 7 ആവരണങ്ങൾക്കും, ഈ പറഞ്ഞ 7 ആവരണങ്ങൾക്കും മുകളിലുള്ള വളരെയധികം ദൂരെയാണ് എന്ത്? ഈ ആത്മീയ ലോകം. അവിടെ നമുക്കറിയാം, അവിടെ പ്രകാശം എങ്ങനെയാണ്? ബ്രഹ്മജ്യോതി കൊണ്ട് സ്വയം പ്രകാശിതമാണ് എന്ത്? ഭഗവാന്റെ ലോകങ്ങളെല്ലാം തന്നെ. അവിടെ സൂര്യന്റെ ചന്ദ്രന്റെ വൈദ്യുതിയുടെ ഒന്നും ആവശ്യം എവിടെ വരുന്നില്ല? ഭഗവാന്റെ ലോകത്ത് വരുന്നില്ല. കാരണം എല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്, ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് അവിടെയൊക്കെ പ്രകാശം കിട്ടുന്നത്. എന്തുകൊണ്ടെന്നാൽ ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിതവും ഭൗതിക സൂര്യന്മാരെക്കാൾ അത്യന്തം തേജസ്സുള്ളവരുമാകുന്നു. അപ്പോൾ ഈ സൂര്യനേക്കാളും വളരെയധികം തേജസ്സാണ് എന്ത്? ഈ പറഞ്ഞ ഭൗതിക ആധ്യാത്മിക ലോകത്ത് ഉള്ള ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ. ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിതമാണ്. അപ്പൊ അവിടെയുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ സ്വയം പ്രകാശിതമായതുകൊണ്ട് സൂര്യനേക്കാളും അത്യന്തം തേജസ്സാണ് അവിടെയുള്ളത്. എവിടെ? ഭഗവാന്റെ ആത്മീയ ലോകത്ത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തർ പരമദിവ്യോത്തമ പുരുഷനുമായി സർവ്വദാ ഐക്യത്തിലാണ്. അപ്പൊ ഭക്തന്മാരെപ്പോഴും ആരുമായിട്ട് ബന്ധത്തിലായിരിക്കും? ഭഗവാനുമായിട്ട് ബന്ധത്തിലായിരിക്കും. ഭഗവത് ഭക്തർ ഭഗവാനെ അവരുടെ ഏക ആശ്രയിക്കത്തക്ക മിത്രവും അഭ്യുതകാംക്ഷിയുമായി സർവദാ സ്മരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് അവർക്ക് ആകെ ഒരേ ഒരു ആശ്രയം ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. മാത്രമല്ല അഭ്യുതകാംക്ഷിയുമായിട്ട് സർവദാ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഭക്തന്മാര് ഭഗവാനെ. അവർ ഒരു ഐഹിക ജീവസൃഷ്ടിയെ കുറിച്ചും പ്രപഞ്ചനാഥനായ ബ്രഹ്മാവിനെ പോലും അല്ലെങ്കിൽ ബ്രഹ്മ പദവിയിലുള്ളവരെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല. അവര് വേറെ ആരെ കുറിച്ചും ചിന്തിക്കുന്നില്ല. മറ്റുള്ള ജീവാത്മാക്കളെ കുറിച്ചോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ള ബ്രഹ്മാവ്, സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനെ കുറിച്ചോ അല്ലെങ്കിൽ ബ്രഹ്മ പദവിയെ കുറിച്ച് പോലും ആർക്ക് ചിന്തയില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് ചിന്തയില്ല. വൈകുണ്ഠ ലോകങ്ങളെ കാണാൻ കഴിയുന്ന
അചിന്യമായ ആ ചക്ഷുരിന്ദ്രിയം പ്രാപ്തമാക്കാൻ അവർക്ക് ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ആർക്ക് മാത്രമേ വൈകുണ്ഠ ലോകങ്ങൾ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക്. എന്തുകൊണ്ട്? അവർക്ക് അചിന്യമായിട്ടുള്ള ആ ചക്ഷുരിന്ദ്രിയം, ആ ദിവ്യ ചക്ഷുസ് കൊണ്ട് പ്രാപ്തമാക്കാൻ അവർക്ക് ആർക്കെ സാധിക്കൂ? ഭക്തന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. അത്തരം പരിശുദ്ധ ഭക്തർ പരമപുരുഷനായ ഭഗവാനാൽ പരിപൂർണമായി നയിക്കപ്പെടുന്നവരാകിയാൽ ബ്രഹ്മം എന്തെന്നും ബ്രഹ്മമല്ലാത്തതെന്തെന്നുമുള്ള സംവാദത്തിൽ സമയം പാഴാക്കുന്നതിലൂടെയോ ഭഗവാനുമായി ഏകത്വം പ്രാപിച്ചുവെന്ന് സ്വയം തെറ്റായി ധരിക്കുന്നതിലൂടെയോ ഭഗവാന് വേറിട്ട് ഒരു അസ്തിത്വമില്ലെന്ന് വാദിക്കുന്നതിലൂടെയോ ഈശ്വരനേ ഇല്ലെന്നോ ജീവസത്തകളെല്ലാം സ്വയം ഭഗവാനാണെന്നോ ഭഗവാൻ സ്വയം അവതരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഭൗതിക ശരീരം കൈക്കൊള്ളുന്നുവെന്നോ ഉള്ള ആത്മജ്ഞാനപരമായ ഗ്രഹണശക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തറിയാം? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ആര്? ഭഗവത് ഭക്തന്മാർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് പരിശുദ്ധ ഭക്തന്മാർ പരമപുരുഷനായ ഭഗവാനാൽ പരിപൂർണമായി നയിക്കപ്പെടുന്നവരായതുകൊണ്ട് അവർക്ക് ബ്രഹ്മം എന്താണെന്ന് അവർക്കറിയാം. ബ്രഹ്മമല്ലാത്തത് എന്താണെന്നുള്ള സംവാദത്തിലൊന്നും അവർ സമയം ചെലവാക്കുന്നില്ല. അവർക്കറിയാം ബ്രഹ്മം എന്താണ്, ബ്രഹ്മമല്ലാത്തത് എന്താണെന്ന് ഭക്തന്മാർക്ക് ശരിയായ ധാരണയുണ്ട്. മാത്രമല്ല അവരെന്താണ്? ഭഗവാനുമായിട്ട് ഏകത്വം പ്രാപിച്ചുവെന്ന് സ്വയം തെറ്റായി ധരിക്കുന്നതിലൂടെയോ ഭഗവാനുമായിട്ട് ഏകത്വം പ്രാപിക്കുക അല്ലെങ്കിൽ ഭഗവാനിൽ വിലയം പ്രാപിക്കുക, അങ്ങനെ എന്ത് ചെയ്യല്ല? ജീവാത്മാക്കൾക്കും ശരിയായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്. അപ്പോ അതിനെക്കുറിച്ചും അവർ തെറ്റായിട്ട് ധരിക്കുന്നില്ല. പിന്നെ ഭഗവാന് വേറിട്ടൊരു അസ്തിത്വമില്ലെന്ന് വാദിക്കുന്നതിലൂടെയോ പിന്നെ ഈശ്വരനേ ഇല്ല എന്നുള്ള ചിന്ത ഉള്ളവര്, ജീവാത്മാക്കളെല്ലാം സ്വയം ഭഗവാനാണ്, അല്ലെങ്കിൽ ഭഗവാൻ അവതരിക്കുമ്പോ അദ്ദേഹം ഒരു ഭൗതികമായ ശരീരം കൈക്കൊള്ളുന്നു, ഇങ്ങനെ ആത്മജ്ഞാനപരമായ ഗ്രഹണശക്തിയുള്ള കുറിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ആശയക്കുഴപ്പം ആർക്കില്ല? ഭക്തന്മാർക്കില്ല. അവർക്ക് ഇതിനെ കുറിച്ചൊക്കെ ശരിയായൊരു ധാരണ അവർക്കുണ്ട്. എല്ലാതും ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. മാത്രമല്ല പല അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളെയും അവർ സ്വയം ആശ്രയിക്കുകയുമില്ല. യഥാർത്ഥത്തിൽ അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളൊക്കെയും അതീന്ദ്രിയ ജ്ഞാനശക്തിയുള്ള പ്രവർത്തന പദത്തിലെ പലവിധ പ്രതിബന്ധങ്ങളാകുന്നു. അപ്പൊ അവർക്ക് എന്തില്ല? അവർ എന്താണ്? പലതരത്തിലുള്ള അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളെ ഒന്നും ഭക്തന്മാരെ ആശ്രയിക്കുന്നില്ല. അവർക്ക് അറിയാം എന്താണ്? ഇതൊക്കെ അവ്യക്തമായിട്ടുള്ള ഓരോ കാൽപ്പനികമായിട്ടുള്ള സിദ്ധാന്തങ്ങളാണ് എന്നുള്ളത് ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. ഭക്തന്മാര് അതുകൊണ്ട് ഇതിലൊന്നും അവർ വിശ്വസിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവ്യക്തമായ കാൽപ്പനിക സിദ്ധാന്തങ്ങളൊക്കെയും അതീന്ദ്രിയ ജ്ഞാനശക്തിയിലേക്കുള്ള പ്രവർത്തന പദത്തിലെ പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളാണ്. അപ്പോൾ ശരിക്കും നമ്മൾ പറഞ്ഞ എന്താണ്? ഈ അവ്യക്തമായിട്ടുള്ള കാൽപ്പനികമായ സിദ്ധാന്തങ്ങളൊക്കെ എന്താണ്? അതീന്ദ്രിയമായ ഒരു ജ്ഞാനം നേടാനായിട്ട്, അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനുള്ള പ്രവർത്തന പദത്തിലുള്ള പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളാണ് എന്ത്? ഇത്തരത്തിലുള്ള കാൽപ്പനികമായ സിദ്ധാന്തങ്ങളൊക്കെയും എന്നും കൂടി ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖായിരിക്കുക, സന്തോഷമായിരിക്കും. വലിയ ഭാവാർത്ഥമാണ്. ഹരേ കൃഷ്ണ. വലിയ